ലോഗോസ് ക്യൂസ് 2024 ന്യായാധിപന്മാർ അധ്യായം 4 പാർട്ട് 2. ചോദ്യം 11. ദെബോറ ആരായിരുന്നു? ഉത്തരം പ്രവാചിക. ചോദ്യം 12. ദെബോറ ആരുടെ ഭാര്യയായിരുന്നു? ഉത്തരം ലപ്പിദോത്തിന്റെ. ചോദ്യം 13. ദെബോറ പതിവായി ഇരുന്നിരുന്നത് എവിടെയുള്ള ഈന്തപ്പനയുടെ കീഴിലാണ്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്കുള്ള ദെബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ. ചോദ്യം 14. ന്യായാധിപന്മാർ 4:4 വാക്യമനുസരിച്ച് ഉത്തരം പറയുക. ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത് ആര്? ഉത്തരം ദെബോറ. ചോദ്യം 15. ഇസ്രായേൽ ജനം എന്തിനു വേണ്ടിയാണ് ദെബോറയെ സമീപിച്ചിരുന്നത്? ഉത്തരം വിധി തീർപ്പിനു വേണ്ടി. ചോദ്യം 16. ദെബോറ ആരെയാണ് നഫ്താലിയിലെ കേദേശിൽ നിന്ന് ആളയച്ചു വരുത്തിയത്? ഉത്തരം അബിനോവാമിൻ്റെ മകനായ ബാറാക്കിനെ. ചോദ്യം 17. ബാറാക്കിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം അബിനോവാം. ചോദ്യം 18. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു എന്ന് ബാറാക്കിനോട് പറഞ്ഞത് ആര്? ഉത്തരം ദെബോറ. ചോദ്യം 19. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ബാറാക്കിനോട് ആജ്ഞാപിച്ചതെന്ത്? ഉത്തരം നീ നഫ്താലിയുടെയും സെബുലൂണിൻ്റെയും ഗോത്രങ്ങളിൽ നിന്ന് 10,000 പേരെ താബോർ മലയിൽ അണിനിരത്തുക. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീൻ്റെ സേനാപതി സിസേറ കിഷോൻ നദിയുടെ സമീപത്ത് വച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും. ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ചോദ്യം 20. ഏതെല്ലാം ഗോത്രങ്ങളിൽ നിന്ന് 10,000 പേരെ തിരഞ്ഞെടുത്ത് താബോർ മലയിൽ അണിനിരത്താനാണ് ബാറാക്കിനോട് ആജ്ഞാപിച്ചത്? ഉത്തരം നഫ്താലിയുടെയും സെബുലൂണിൻ്റെയും. താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 4-ാം അധ്യായം പാർട്ട് 1 വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്.